ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു എ ബ്രാൻഡ് ന്യൂ എപ്പിസോഡ് ഓഫ് ബോക്സ് ഓഫീസ് മെമ്മറീസ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 1990 പുറത്തിറങ്ങിയ മമ്മൂട്ടി അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ്. 1990 മമ്മൂട്ടി 12 ചിത്രങ്ങളിലായിരുന്നു അഭിനയിച്ചിരുന്നത്. ഈ 12 ചിത്രങ്ങളിലും വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മമ്മൂട്ടിക്ക് എന്നാൽ ബോക്സ് ഓഫീസിൽ വളരെ കുറച്ച് വിജയങ്ങൾ മാത്രമേ 90 സമ്മാനിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശ നൽകിയ വർഷമായിരുന്നു 1990. ഇനി ഏതൊക്കെയാണ് മമ്മൂട്ടിയുടെ 90 ചിത്രങ്ങളെന്ന് നോക്കാം. അതിനു മുന്നേ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 90 മമ്മൂട്ടിയുടെ ആദ്യത്തെ ചിത്രമായിരുന്നു ജനുവരി 28 തിയേറ്ററുകളിലെത്തിയ പുറപ്പാട്. മാക് പ്രൊഡക്ഷൻസ് നിർമ്മിച്ച് JC സംവിധാനം ചെയ്ത ഈ ചിത്രം വലിയ കാൻവാസിലായിരുന്നു ഒരുക്കിയിരുന്നത്. മമ്മൂട്ടിയെ കൂടാതെ അക്കാലത്തെ മുഖ്യധാര സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്ന ഈ ചിത്രം പലവിധ പ്രതിസന്ധികളെയും തരണം ചെയ്തായിരുന്നു തിയേറ്ററുകളിലെത്തിയിരുന്നത്. തരക്കേടില്ലാത്ത ചിത്രമായിരുന്നത് കൂടി പുറപ്പാട് ബോക്സ് ഓഫീസിൽ പരാജയമേറ്റുവാങ്ങി. ജോൺ പോൾ രചന നിർവഹിച്ച ഈ ചിത്രത്തിൽ മുരളി, സായികുമാർ, ഗണേഷ് കുമാർ, വിജയരാഘവൻ, ജോസ് പ്രകാശ്, ബാലങ്ക നായർ, ബാബു ആന്റണി, ശ്രീരാമൻ തുടങ്ങി വമ്പൻ താരനിര തന്നെ ഉണ്ടായിരുന്നു. സുമലത മമ്മൂട്ടിയുടെ നായികയായെത്തിയ പുറപ്പാടിൽ പാർവതിയും സിതാരയും പ്രധാനപ്പെട്ട വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. വളരെ സീരിയസ് ആയ ഒരു പ്രമേയം കൈകാര്യം ചെയ്ത ഈ ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത് ഔസേപ്പ് അച്ഛനായിരുന്നു. 90 മമ്മൂട്ടിയുടെ 2 ചിത്രമായിരുന്നു ഫെബ്രുവരി 16 തിയേറ്ററുകളിലെത്തിയ നമ്പർ 20 മദ്രാസ് മെയിൽ. മമ്മൂട്ടി നടൻ മമ്മൂട്ടിയായി തന്നെ വേഷമിട്ട് എക്സ്റ്റെൻഡഡ് ക്യാമിയോ റോളിലെത്തിയ ഈ ചിത്രം ജോഷിയായിരുന്നു സംവിധാനം ചെയ്തിരുന്നത്. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ ചിത്രം 2 സൂപ്പർ താരങ്ങൾ കുറേ കാലത്തിന് ശേഷം ഒരുമിച്ച ചിത്രമെന്ന നിലയിൽ ഗംഭീര ഇനീഷ്യലായിരുന്നു നേടിയിരുന്നത്. എന്നാൽ ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയ ഈ ചിത്രം തരക്കേടില്ലാത്ത കളക്ഷൻ നേടിയിട്ടുകൂടി ചിത്രത്തിൻ്റെ വമ്പൻ ബഡ്ജറ്റ് കാരണം സാമ്പത്തികമായി പരാജയമേറ്റുവാങ്ങി. മികച്ചൊരു സസ്പെൻസ് ത്രില്ലർ ചിത്രമായിരുന്നിട്ട് കൂടി നമ്പർ 20 മദ്രാസ് മെയിൽ അതർഹിച്ച വിജയം നേടാതിരുന്നത് മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരേപോലെ ക്ഷീണമുണ്ടാക്കിയ വിഷയമായിരുന്നു. MG സോമൻ, ജയഭാരതി, മണിയൻപിള്ള രാജു, ജഗദീഷ്, അശോകൻ, സുചിത്ര എന്നിവരായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഔസേപ്പ് അച്ഛൻ തന്നെയായിരുന്നു ഈ ചിത്രത്തിൻ്റെയും സംഗീത സംവിധാനം നിർവഹിച്ചത്. 90 മമ്മൂട്ടിയുടെ 3 ചിത്രമായിരുന്നു മാർച്ച് 15 റിലീസ് ചെയ്ത കോട്ടയം കുഞ്ഞച്ചൻ. സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ M. Mani നിർമ്മിച്ച് TS സുരേഷ് ബാബു സംവിധാനം ചെയ്ത ഈ ആക്ഷൻ കോമഡി ചിത്രം മമ്മൂട്ടിയുടെ പതിവ് മാനരസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോട്ടയം സ്ലാങ്ങിലെടുത്ത ചിത്രമായിരുന്നു. ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയ ഈ ചിത്രം നല്ല ചിത്രമെന്ന അഭിപ്രായം നേടുകയും മമ്മൂട്ടിക്ക് 90 ആദ്യത്തെ സൂപ്പർ ഹിറ്റ് വിജയം സമ്മാനിക്കുകയും ചെയ്തു. രഞ്ജിനി നായികയായെത്തിയ ഈ ചിത്രത്തിൽ ഇന്നസെന്റ്, KPSC ലളിത, സുകുമാരൻ, പ്രതാപ് ചന്ദ്രൻ, ബാബു ആന്റണി എന്നിവരായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്യാമിന്റെ സംഗീത സംവിധാനത്തിൽ ഒരുങ്ങിയ മനോഹരമായ ഗാനങ്ങളും ചിത്രത്തിന്റെ വിജയത്തിന് നിർണായകമായ പങ്കുവഹിച്ചു. മമ്മൂട്ടിയുടെ കൾട്ട് ക്ലാസിക്കുകളൊന്നായി അറിയപ്പെടുന്ന കോട്ടയം കുഞ്ഞച്ചൻ പ്രമുഖ കേന്ദ്രങ്ങളിൽ 100 കംപ്ലീറ്റ് ചെയ്ത ചിത്രം കൂടിയായിരുന്നു. 90 മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു April 12 വിഷുവിനോടനുബന്ധിച്ച് തിയേറ്ററുകളിലെത്തിയ മിഥ്യ. മമ്മൂട്ടിയുടെ കൂടെ സുരേഷ് ഗോപി മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ ചിത്രം IV ശശിയാണ് സംവിധാനം ചെയ്തത്. അനു അനി കമ്പൈൻസിന്റെ ബാനറിൽ സീമാ ശശി നിർമ്മിച്ച ഈ ചിത്രത്തിന് MT വാസുദേവൻ നായരായിരുന്നു തിരക്കഥയൊരുക്കിയത്. രൂപിണി നായികയായ ഈ ചിത്രം തരക്കേടില്ലാത്ത കുടുംബ ചിത്രം എന്ന പേര് നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ അത് പ്രതിഫലിച്ചില്ല. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി, IV ശശി, MT സുരേഷ് ഗോപി എന്നിവർ ഒരുമിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറി. ജഗന്നാഥവർമ്മ, ബാലൻ കെ നായർ, MG സോമൻ, KP ഉമ്മർ, ഭീമൻ രഘു എന്നിവരും പ്രധാനപ്പെട്ട വേഷത്തിലെത്തിയ ഈ ചിത്രത്തിന് ശ്യാമായിരുന്നു സംഗീത സംവിധാനം നിർവഹിച്ചത്. 90 മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു May 18 റിലീസ് ചെയ്ത അടൂർ ഗോപാലകൃഷ്ണൻ്റെ മതിലുകൾ. മമ്മൂട്ടിക്ക് 1989 മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത മതിലുകൾ 90 തിയേറ്ററുകൾ റിലീസ് ഉണ്ടായിരുന്നത്. ഒരു അവാർഡ് ചിത്രമെന്ന ലേബലിൽ പുറത്തിറങ്ങിയ മതിലുകൾ അതുകൊണ്ട് തന്നെ സാമ്പത്തിക ലാഭം മോഹിച്ചല്ല തിയേറ്ററുകളിലെത്തിയത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ സാമ്പത്തികമായി പരാജയപ്പെട്ടെങ്കിലും അവാർഡ് ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഏറെ സംതൃപ്തി നൽകിയ ചിത്രമായിരുന്നു മതിലുകൾ. മമ്മൂട്ടി ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ഈ ചിത്രത്തിൻ്റെ തിരക്കഥയൊരുക്കിയതും അടൂർ ഗോപാലകൃഷ്ണൻ തന്നെയായിരുന്നു. മുരളി, രവി വള്ളത്തോൾ, ശ്രീനാഥ്, കരമന ജനാർദ്ദനൻ നായർ, തിലകൻ, MR ഗോപകുമാർ എന്നിവരായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അടൂർ ഗോപാലകൃഷ്ണന് 89 മികച്ച സംവിധായകനുള്ള പുരസ്കാരം കൂടി നേടിക്കൊടുത്ത ചിത്രമായിരുന്നു മതിലുകൾ. വളരെ കുറച്ച് സെൻറ്ററുകളിൽ മാത്രം റിലീസ് ചെയ്ത ഈ ചിത്രത്തിൻ്റെ കഥ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതായിരുന്നു.
മമ്മൂട്ടിയുടെ 90s ആറാമത്തെ ചിത്രമായിരുന്നു June 22 റിലീസ് ചെയ്ത സാമ്രാജ്യം. ആരിഫ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അജ്മൻ ഹസൻ നിർമ്മിച്ച ഈ ചിത്രം ജോമോനായിരുന്നു സംവിധാനം ചെയ്തിരുന്നത്. മമ്മൂട്ടി സ്റ്റൈലിഷ് അണ്ടർവേൾഡ് ഡോണായി വേഷമിട്ട ഈ ചിത്രം ജോമോൻ്റെ ആദ്യ ചിത്രം കൂടിയായിരുന്നു. മമ്മൂട്ടി അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ മുഴുനീള ആക്ഷൻ എൻ്റർടൈനർ ചിത്രത്തിൽ ഇളയരാജയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിരുന്നു ഏറ്റവും കൂടുതൽ തിളങ്ങിയത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഓരോ എൻട്രിക്കും നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സാമ്രാജ്യത്തിൻ്റെ ഹൈലൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച ഇനീഷ്യലായിരുന്നു സാമ്രാജ്യം തിയേറ്ററുകൾ നേടിയിരുന്നത്. ക്യാപ്റ്റൻ രാജു നായകനൊത്ത വില്ലൻ വേഷം കൈകാര്യം ചെയ്ത ഈ ചിത്രത്തിന് എന്നാൽ ലോങ് റണ്ണിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സാമ്രാജ്യവും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. എന്നാൽ ചിത്രത്തിൻ്റെ തെലുങ്ക് ഡബ്ബിംഗ് പതിപ്പ് അവിടെ വൻ വിജയമായിരുന്നു. മമ്മൂട്ടിക്ക് തെലുങ്കിൽ മികച്ചൊരു പേര് നേടിക്കൊടുത്ത ചിത്രം കൂടിയായിരുന്നു സാമ്രാജ്യം. ഷിബു ചക്രവർത്തി തിരക്കഥയൊരുക്കിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി, ക്യാപ്റ്റൻ രാജു എന്നിവരെ കൂടാതെ മധു, വിജയരാഘവൻ, ശ്രീവിദ്യ, സോണിയ എന്നിവരായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 90s മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു July 19 തിയേറ്ററുകളിലെത്തിയ കളിക്കളം. സെൻട്രൽ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നിർമ്മിച്ച് സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത കളിക്കളം ഒരു കോമഡി ത്രില്ലർ ചിത്രമായിരുന്നു. മമ്മൂട്ടി ബ്രില്ലിൻ്റ് ആയ ഒരു കള്ളൻ്റെ വേഷം നിരവധി വേഷപ്പകർച്ചകളോടെ കൈകാര്യം ചെയ്ത ഈ ചിത്രം അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഓവറോൾ കളക്ഷൻ നോക്കുമ്പോൾ ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസിൽ അത് കാര്യമായി പ്രതിഫലിച്ചില്ല. അതുകൊണ്ട് തന്നെ ആവറേജ് വിജയം നേടാൻ മാത്രമേ കളിക്കളത്തിനായുള്ളൂ. S.n.swamy തിരക്കഥയൊരുക്കിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടിയെ കൂടാതെ ശ്രീനിവാസൻ, മുരളി, ലാലു അലക്സ്, CI പോൾ, മാമുക്കോയ, ഇന്നസെൻ്റ്, ഫിലോമിന, ചിത്ര എന്നിവരായിരുന്നു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശോഭനയായിരുന്നു കളിക്കളത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയത്. മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ യഥാർത്ഥ പേര് വെളിപ്പെടുത്താതെ പലതരം പേരുകളിൽ വേഷപ്പകർച്ച നടത്തിയ ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധാനം ജോൺസൺ ആയിരുന്നു നിർവഹിച്ചിരുന്നത്. 90s മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു ഓണത്തിനോടനുബന്ധിച്ച് August 31 തിയേറ്ററുകളിലെത്തിയ ഒളിയമ്പുകൾ. ഒരു പൊളിറ്റിക്കൽ ക്രൈം ത്രില്ലർ ചിത്രമായിരുന്ന ഒളിയമ്പുകൾ KRG എൻ്റർപ്രൈസസ് നിർമ്മിച്ച് ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഹരിഹരൻ, മമ്മൂട്ടി എന്നിവർ ഒരുമിച്ച ഈ ചിത്രം അതുകൊണ്ട് തന്നെ ഗംഭീര ഹൈപ്പിലായിരുന്നു തിയേറ്ററുകളിലെത്തിയിരുന്നത്. എന്നാൽ ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ അതുദ്ദേശിച്ച രീതിയിൽ കളക്ട് ചെയ്തില്ല. സായികുമാർ, തിലകൻ, സുകുമാരൻ, ലാലു അലക്സ്, രേഖ, ഐശ്വര്യ എന്നിവരും പ്രധാനപ്പെട്ട വേഷത്തിലെത്തിയ ഒളിയമ്പുകൾ തരക്കേടില്ലാത്ത കളക്ഷൻ നേടിയെങ്കിലും ചിത്രത്തിൻ്റെ ഹൈ ബഡ്ജറ്റ് കാരണം സാമ്പത്തികമായി പരാജയമായി മാറി. MS വിശ്വനാഥനായിരുന്നു ചിത്രത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. 90s മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു ഓണത്തിനോടനുബന്ധിച്ച് തന്നെ റിലീസ് ചെയ്ത I.R. The Great. August 31 റിലീസ് ചെയ്ത ഈ ചിത്രത്തിൻ്റെ സംവിധാനം നിർവഹിച്ചത് ഭദ്രനായിരുന്നു. ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിവുള്ള സൂര്യനാരായണൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടി ഗംഭീര പ്രകടനം കാഴ്ചവെച്ച I.R. The Great വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ചിത്രമായിരുന്നു. പ്രപഞ്ചത്തിൻ്റെ മറുവശം കണ്ട ദീർഘദർശി എന്ന ടാഗ്ലൈനോടെ പുറത്തിറങ്ങിയ ഈ ചിത്രം ക്രിട്ടിക്കലി നല്ല ചിത്രമെന്ന അഭിപ്രായം നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ അതർഹിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. ഗുഡ് നൈറ്റ് ഫിലിംസിൻ്റെ അവതരണത്തിൽ നടൻ രതീഷ് നിർമ്മിച്ച ഈ ചിത്രത്തിൻ്റെ തിരക്കഥയൊരുക്കിയത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. ഗീത, ശോഭന, ദേവൻ, രതീഷ്, MG സോമൻ, MS തൃപ്പൂണിത്തറ, KP ഉമ്മർ എന്നിവരും പ്രധാനപ്പെട്ട വേഷത്തിലെത്തിയ ഈ ചിത്രത്തിൻ്റെ സംഗീത സംവിധാനം MS വിശ്വനാഥനായിരുന്നു നിർവഹിച്ചിരുന്നത്. 90s മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു September 27 തിയേറ്ററുകളിലെത്തിയ റൊമാൻറ്റിക് കോമഡി ചിത്രം കുട്ടേട്ടൻ. ജോഷിയുടെ സംവിധാനത്തിൽ AK ലോഹിതദാസ് തിരക്കഥയൊരുക്കിയ കുട്ടേട്ടൻ മമ്മൂട്ടിയുടെ സ്ഥിരം ഇമേജിൽ നിന്ന് വേറിട്ടെടുത്ത ഒരു ചിത്രമായിരുന്നു. ആക്ഷൻ ചിത്രങ്ങളുടെ അമരക്കാരനായിരുന്ന ജോഷിയിൽ നിന്നും കോമഡി ഫാമിലി മോഡിലുള്ള ഈ ചിത്രം പ്രേക്ഷകർ തീരെ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പരാജയം ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു കുട്ടേട്ടൻ. തോംസൺ ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രത്തിൽ സരിത, മാധു, ലിസി, ഉർവശി, ശ്യാമ, സുമാ ജയറാം തുടങ്ങി നിരവധി നായികന്മാർ അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു. ജഗദീഷും വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം കൈകാര്യം ചെയ്ത ഈ ചിത്രത്തിൽ മുരളി, തിലകൻ, ഒടുവിലുണ്ണികൃഷ്ണൻ, ബാബു നമ്പൂതിരി, ജഗന്നാഥവർമ്മ എന്നിവരായിരുന്നു മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രവീന്ദ്രൻ സംഗീത സംവിധാനം നിർവഹിച്ച 3 മനോഹരമായ ഗാനങ്ങൾ ചിത്രത്തിന് മുതൽക്കൂട്ടായി.
90s മമ്മൂട്ടിയുടെ അടുത്ത ചിത്രമായിരുന്നു നവംബർ 30th തിയേറ്ററുകളിലെത്തിയ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്. ഗാന്ധിമതി പ്രൊഡക്ഷൻസ് നിർമ്മിച്ച് ജോഷി സംവിധാനം ചെയ്ത ഈ ചിത്രം ഒരു എഡ്ജ് ഓഫ് ദ സീറ്റ് സസ്പെൻസ് ത്രില്ലർ ചിത്രമായിരുന്നു. മമ്മൂട്ടി എസ് പി ഹരിദാസായി വേഷമിട്ട ഈ ചിത്രത്തിൽ ഒരു സീരിയൽ കില്ലർ നടത്തുന്ന കൊലപാതകങ്ങളും അതിനോടനുബന്ധിച്ചുള്ള അന്വേഷണങ്ങളുമാണ് ചിത്രത്തിൻ്റെ പ്രധാന ഇതിവൃത്തം. പത്മരാജൻ തിരക്കഥയൊരുക്കിയ ഈ ചിത്രം സസ്പെൻസ് ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഏറെ സംതൃപ്തി നൽകിയെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം കാര്യമായ വിജയം കൈവരിച്ചില്ല. സുമലത മമ്മൂട്ടിയുടെ നായികയായെത്തിയ ഈ ചിത്രത്തിൽ സുരേഷ് ഗോപി, നെടുമുടി വേണു, ലാലു അലക്സ്, മുരളി, ദേവൻ, എം ജി സോമൻ, ബാബു നമ്പൂതിരി തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു. മലയാളത്തിലിറങ്ങിയ മികച്ച മിസ്റ്ററി ത്രില്ലർ ചിത്രങ്ങളിലൊന്നായ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് ബോക്സ് ഓഫീസിൽ വിജയം കൈവരിക്കാതെ പോയതിൻ്റെ രഹസ്യം ഇന്നും അജ്ഞാതമാണ്. 90s മമ്മൂട്ടിയുടെ അവസാനത്തെ ചിത്രമായിരുന്നു ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ 20th തിയേറ്ററുകളിലെത്തിയ പരമ്പര. മമ്മൂട്ടി അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലെത്തിയ ഈ ചിത്രം സിബിമലയിലായിരുന്നു സംവിധാനം ചെയ്തിരുന്നത്. മമ്മൂട്ടി ഗംഭീരമായ മേക്ക് ഓവറിൽ വയസ്സായ ഒരു കഥാപാത്രമായി അച്ഛൻ വേഷത്തിൽ തിളങ്ങിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ എന്നാൽ പരാജയമായിരുന്നു. മുദ്ര ആർട്സ് നിർമ്മിച്ച് എസ് എൻ സ്വാമി കഥാ തിരക്കഥ സംഭാഷണമൊരുക്കിയ പരമ്പരയിൽ സുരേഷ് ഗോപി, സുമലത, മലേഷ്യ വാസുദേവൻ, കുതിരവട്ടം പപ്പു, സത്താർ, എം എസ് തൃപ്പൂണിത്തറ തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻ സിത്താരായിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. ആകെ സമ്മറി നോക്കുമ്പോൾ 90s റിലീസ് ചെയ്ത 12 മമ്മൂട്ടി ചിത്രങ്ങളിൽ കോട്ടയം കുഞ്ഞച്ചൻ മാത്രമേ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടി വൻ വിജയം കൈവരിച്ചുള്ളൂ. കളിക്കളം ആവറേജ് ഹിറ്റ് സ്റ്റാറ്റസ് നേടി. സാമ്രാജ്യം കേരളത്തിൽ വിജയമായില്ലെങ്കിലും ആന്ധ്രാപ്രദേശിൽ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയ ചിത്രമായിരുന്നു. ബാക്കിയുള്ള ചിത്രങ്ങളൊക്കെയും ബോക്സ് ഓഫീസിൽ പരാജയങ്ങളായിരുന്നു. ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് നോക്കുമ്പോൾ ജോഷി 3 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 3 ചിത്രങ്ങൾക്ക് ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയപ്പോൾ 2 ചിത്രങ്ങൾക്ക് എസ് എൻ സ്വാമിയായിരുന്നു തിരക്കഥയൊരുക്കിയത്. സുരേഷ് ഗോപി 3 ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോൾ മോഹൻലാൽ ഒരു ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിരുന്നു. ഇത്രയുമാണ് 1990s റിലീസ് ചെയ്ത മമ്മൂട്ടി ചിത്രങ്ങളെക്കുറിച്ചുള്ള വിശകലനങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വേറൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.